ആര്യങ്കാവ് രാജാക്കൂപ്പിൽ വൃദ്ധദമ്പതികളെ ഭീഷണിപ്പെടുത്തി സ്വർണവും പണവും കവർന്ന സംഭവത്തിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. തിരുവനന്തപുരം സ്വദേശികളായ രവീന്ദ്രൻ നായരും ഭാര്യ ഗിരിജാകുമാരിയുമാണ് കവർച്ചയ്ക്കിരയായത്. ആര്യങ്കാവിലെ രാജാക്കൂപ്പിലുള്ള ഇവരുടെ വീട്ടിൽ വെച്ച് ബുധനാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. രവീന്ദ്രൻ നായർക്ക് രാജാക്കൂപ്പിൽ 10 ഏക്കർ കൃഷിഭൂമിയുണ്ട്. തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കിയ ഇവർ കൃഷി നോക്കാനായി ഇടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. ഇത്തവണ എത്തിയപ്പോഴാണ് കവർച്ചാ സംഘത്തിൻ്റെ അക്രമത്തിന് ഇരയായത്. മുഖമൂടി ധരിച്ചെത്തിയ സംഘം വീടിൻ്റെ പിൻവാതിലൂടെ അകത്ത് കടന്ന് ആയുധങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തി 10 പവൻ സ്വർണവും 20,000 രൂപയും 3 മൊബൈൽ ഫോണുകളും കവർന്നു. ആയുധം കൊണ്ട് രവീന്ദ്രൻ നായരുടെ കയ്യിൽ ചെറിയ മുറിവേറ്റിട്ടുണ്ട്. കവർച്ചയ്ക്കായി എത്തിയവർ മലയാളവും തമിഴും കലർന്ന ഭാഷയിലായിരുന്നു സംസാരിച്ചത്. കവർച്ചക്കാർ തങ്ങളുടെ അനുവാദം വാങ്ങിയ ശേഷം ഭക്ഷണം കഴിക്കുകയും കാലിൽ വീണ് മാപ്പപേക്ഷിക്കുകയും ചെയ്തതായും രവീന്ദ്രൻ നായർ പറഞ്ഞു. സിനിമയെ കാണുന്ന പോലെയാണ്, രണ്ട് ഭീകരരൂപ നമ്മുടെ മുമ്പിൽ വിഴുന്നിട്ട് ഇട്ടെത്തി വെച്ച് തന്നെ എന്നെ തോക്കും പണമായി ചോദിച്ചു. ഞാൻ പറയുന്നു ഞങ്ങളെടുത്തു അതാ തുറന്ന് നടക്കാൻ. അപ്പോൾ ഒരു ഒരാളൊന്ന് സെർച്ച് ചെയ്ത് ഒരുത്തന എന്നെ കൂടെ കൂടെ അടിച്ചുകൊണ്ടിരുന്നു, അറിയിക്കാതിരിക്കാനോ ചീത്തയും വിളിച്ചുകൊണ്ടിരുന്നു. ഇനി അനങ്ങിപ്പോയിരുന്നു, എൻ്റെ പൈസയുണ്ട്, അതിന് കുറച്ച് ശത്രുക്കളുണ്ട്, പൈസ ഉണ്ട്, എടുക്കാം, തൂക്കം പറഞ്ഞാൽ 1 മണിക്കുള്ള തൂക്കം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവസാനം അവർക്കാണ് മനസ്സിലായി, അവരെ സെർച്ച് ചെയ്ത് കുറവൊന്നും കിട്ടാൻ. എത്ര പേരുണ്ട്? 2. അതിൽ സംശയമായിട്ട് ഇല്ല, ഒരു സംശയവും എനിക്ക് അറിയില്ല. എനിക്ക് അവരെ കണ്ടാലും അറിയില്ല, അതായിരുന്നു കാരണം കംപ്ലീറ്റ് കവർ ചെയ്തതാണ്. ഇത് എത്ര മണിക്കായിരുന്നു സാറേ? രാത്രി 8 മണി തൊട്ട് 10 വരെ ആയിട്ടുണ്ട്. കാരണം സമയം ഇപ്പം ക്ലിയർ അറിയാം, സീരിയലുള്ള നിങ്ങളുടെ സീരിയലുള്ളത്. എന്തൊക്കെ പോയിട്ടുണ്ട് സാർ? 20,000 രൂപ പോയി. പിന്നെ ഒരു ടോർച്ച്, വലിയ ടോർച്ച്, ഫ്ലാസ്ക്, പിന്നെ പിന്നെയുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഫോണ് പോയിട്ട് പോണോ? 3 ഫോണ്. സംഭവത്തെ തുടർന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് DYSPP വിനോദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് രാജാക്കൂപ്പിലെത്തി പരിശോധന നടത്തിയത്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. മലയാളത്തിൽ സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് അങ്ങനെ സ്ഥിരീകരണമില്ല. എത്ര പേരുണ്ട് സാർ? 2 പേരാണ് പറഞ്ഞിട്ടുള്ളത്. 2 പേരും മങ്കിക്കാപ്പ് ഇട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരാൾ അതിനകത്ത് ഗ്ലൗസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരാൾ ഗ്ലൗസ് ഇട്ടിട്ടില്ലായിരുന്നു. ഗ്ലൗസ് ഇടാത്ത ആളാണ് ഈ കത്തി കണക്കൊരു കത്തിയല്ല, അരിവാള് കണക്കൊരു സാധനം വെച്ച് അവരെ ആക്രമിച്ചു എന്ന് പറയുന്നത്. മറ്റേയാളാണ് ഗ്ലൗസ് ഇട്ട ആളാണ് മൊത്തം സെർച്ച് ചെയ്തത്. അപ്പോൾ സെർച്ച് ചെയ്ത സ്ഥലത്തുനിന്ന് ഫിംഗർ പ്രിന്റ് കുറവാണ്. എന്നിട്ടും ഏകദേശം 3-4 ഫിംഗർ പ്രിന്റിൻ്റെ ട്രാൻസ്പെറൻറ്റ് ഉണ്ട് എന്നാണ് നോക്കുന്നത്. ഇനിയിപ്പോൾ അത് ഇൻമേറ്റ്സിൻ്റെ ആണോ എന്നുള്ളതൊന്ന് ഒഴിവാക്കേണ്ടി വന്നു. ഇത് കഴിഞ്ഞ ദിവസം എത്ര മണിക്കായിരുന്നു സാർ? അത് രാത്രി 9 മണിയോടു കൂടിയാണ് പറഞ്ഞത്. 28-ാം തീയതി രാത്രി 9 മണി. സമാനമായ കേസുകളിൽ ഉൾപ്പെട്ടവരെ കേന്ദ്രീകരിച്ചും തമിഴ്നാട് അതിർത്തി പോലീസിന്റെ സഹായത്തോടെ തമിഴ്നാട്ടിലും അന്വേഷണം ആരംഭിച്ചതായി സ്പെഷ്യൽ ബ്രാഞ്ച് DYSP P വിനോദ് പറഞ്ഞു. ഫോക്സ് TV ന്യൂസ് ബ്യൂറോ, ആര്യങ്കാവ്.